പപ്പായ കൊണ്ട് പുതിയൊരു ഐറ്റം എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ കുറച്ച് ദിവസമായിട്ടുള്ള ചിന്ത. അങ്ങനെ നല്ല മൊരിഞ്ഞ അവിലേരം വന്നപ്പോൾ വാങ്ങിയിരുന്നു. പാലില്ലായിരുന്നു ഏതായാലും, ഉള്ളത് കൊണ്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പപ്പായ നല്ല ജ്യൂസാക്കി ഏലക്കായ ഇട്ടടിച്ച് എടുത്ത് നല്ല മൊരിഞ്ഞ അവിലും എടുത്ത് മധുരം ചേർക്കാതെ അടിച്ചെടുത്ത് പപ്പായയിലെ മധുരം മാത്രമുള്ളായിരുന്നു. ഇതിൻ്റെ കൂടെ പാലും കൂടി ഉണ്ടായിരുന്ന അടിപൊളി ഒരു ഐറ്റമായിരുന്നു കേട്ടോ. നമ്മൾ രാത്രിയാണ് ഇനിയിപ്പോൾ കടയിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ച് ഉള്ളത് കൊണ്ട് നന്നാക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുടിച്ച് നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.